മാസപ്പടി കേസ് എവിടെ പോയി എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമായി തന്നെ ഉയരുന്നതാണ്. നവംബർ 13 വീണാ വിജയനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസം. കരിമീ വിഷയവുമായി ബന്ധപ്പെട്ട് CMRL നിലവിൽ സുപ്രീംകോടതിയിൽ നൽകിയിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ട പരിഗണന പുറത്തുവരുന്ന ദിനം. ഈ ഘട്ടത്തിലാണ് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്ത കൂടി ഏറെ ശ്രദ്ധേയമായി നോക്കിക്കാണേണ്ടത്. വീണാ വിജയന്റെ മൊഴിയെടുത്ത് SFIO സംഘം മുന്നോട്ട് പോകുമ്പോൾ ഇനി എന്തായിരിക്കും അടുത്ത നിയമ നടപടി എന്നുള്ളതാണ് ഇവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. CMRL എക്സാലോജിക് കേസിൽ മറ്റൊരു വഴിത്തിരിവിലേക്ക് കൂടി കടക്കുന്നു. എക്സാലോജിക് കമ്പനിയുമായിട്ടുള്ള ഇടപാടുകൾ സംബന്ധിച്ച കേസിൽ രേഖകൾ CMRL കൈമാറില്ല എന്ന് ഡൽഹി ഹൈക്കോടതിയിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. മാസപ്പടി കേസിൽ രേഖകൾ കൈമാറാൻ കഴിയില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് CMRL. എന്തുകൊണ്ട് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചു എന്ന് ചോദിച്ചപ്പോൾ നിയമപ്രകാരമല്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടില്ലെന്നും കേസ് അനന്തമായി നീണ്ടു പോകരുതെന്നും CMRL തന്നെ ഡൽഹി ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. കൃത്യമായ രേഖകൾ കൈമാറാതെ കേസ് നീട്ടിക്കൊണ്ടുപോകാൻ ചില നിക്ഷിപ്ത താൽപര്യക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന അഭ്യൂഹം ശക്തിപ്പെടുന്നതിനിടയിൽ തന്നെയാണ് ഇങ്ങനെയൊരു നീക്കം കൂടി സംഭവിക്കുന്നത്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനെതിരെ CMRL ഹർജി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. December 4 ഇതിലൊരു അന്തിമ വാദമുണ്ടാകുന്നത്. കേസിൽ മറുപടി സത്യവാങ്മൂലം സമർപ്പിക്കാൻ SFIO 10 നിലവിലുള്ള സമയപരിധി. കേന്ദ്ര ആവശ്യപ്രകാരമാണ് വീണാ വിജയന്റെ എക്സാലോജിക് CMRL ഇടപാട് കേസ് December 4 മാറ്റാൻ തീരുമാനമായത്. അടുത്ത തവണ ലിസ്റ്റിൽ ആദ്യത്തെ 10 പ്രഥമ പരിഗണന കൊടുത്ത് ഒരുപക്ഷെ ഈ കേസ് എടുത്തേക്കും. കേസിൽ കക്ഷി ചേരാൻ ഷോൺ ജോർജ് നൽകിയ അപേക്ഷ ഉൾപ്പെടെ അന്നായിരിക്കും പരിഗണിക്കുന്നതും. CMRL ഇല്ലാത്ത സേവനത്തിന് പിണറായി വിജയന്റെ മകൾ വീണാ വിജയനും അവരുടെ സോഫ്റ്റ്വെയർ സ്ഥാപനമായിട്ടുള്ള എക്സാലോജിക്കിനും 1,72,00,000 നൽകിയെന്നായിരുന്നു ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തൽ. അതിനൊപ്പം തന്നെ ലോൺ എന്ന നിലയിൽ വീണയ്ക്ക് പണം നൽകിയിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. നിയമപ്രകാരമല്ലാത്ത രീതിയിൽ ചെയ്യാത്ത സേവനത്തിന് ഈ 1,72,00,000 കൈപ്പറ്റിയെന്ന നിലയിലാണ് കേസ് മുന്നോട്ട് പോകുന്നത്. അതിൽ വ്യക്തമായ മറുപടി നൽകാൻ ഇതുവരെ ഈ മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കേസ് ഏറ്റവും ഒടുവിൽ എത്തിച്ചേർന്ന് നിൽക്കുന്നതും ക്ലിഫ് ഹൌസിൽ തന്നെയാണ്. അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകാൻ SFIO ഡൽഹി ഹൈക്കോടതി നേരത്തെ തന്നെ എല്ലാ തരത്തിലുമുള്ള പച്ചക്കൊടി വീശിയിരുന്നു, അനുമതി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് CMRL ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെയും വീണാ വിജയൻ ഉൾപ്പെടെ ഇടപാടുമായി ബന്ധപ്പെട്ട പല ആളുകളുടെയും മൊഴി രേഖപ്പെടുത്താൻ SFIO ഉദ്യോഗസ്ഥർ രംഗത്ത് വന്നത്. ഏറ്റവും ഒടുവിലായി തന്നെയാണ് വീണയുടെ അടുക്കലേക്ക് എത്തിയതും വീണയെ ചെന്നൈയിലെ SFIO ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയതും. വളരെ രഹസ്യമായി ഇരുചെവി അറിയാതെയുള്ള നീക്കമായിരുന്നു വീണാ വിജയൻ നടത്തിയത്. ഹർജി എന്തായിരുന്നാലും ഇന്ന് പരിഗണനയ്ക്കായി എടുത്തപ്പോഴാണ് ഇക്കാര്യത്തിൽ തീരുമാനം വൈകരുത് എന്നുള്ള ഒരു കാര്യവും CMRL കോടതിയിൽ ആവശ്യപ്പെട്ടതും. അതേസമയം ഹർജിയിൽ തീരുമാനം ഉടൻ ഉണ്ടാകണമെന്നാണ് CMRL പറഞ്ഞിരിക്കുന്നത്. ഡൽഹി ഹൈക്കോടതിയിൽ ഇക്കാര്യം കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കേസിൽ തീർപ്പുണ്ടാകുന്നതുവരെ അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ SFIO അനുവദിക്കരുത് എന്നാണ് CMRL ആവശ്യം. SFIO വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലായിട്ടുള്ള ചേതൻ ശർമ്മയാണ് കോടതിയിൽ 10 സമയം കൂടി വേണമെന്ന് ആവശ്യപ്പെട്ടത്. മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യുന്നതിനെ എതിർക്കുന്നില്ലെങ്കിൽ പോലും കേസിൽ അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്യുന്നതിൽ നിന്നും SFIO വിലക്കിയിട്ടുണ്ടെന്ന CMRL ഹൈക്കോടതിയെ അറിയിച്ചു കഴിഞ്ഞു. തുടർന്നാണ് മറുപടി സത്യവാങ്മൂലം ഫയൽ ചെയ്യാനായി 10 സമയം കൂടി കോടതി SFIO അനുവദിച്ചത്. രണ്ടു ഭാഗത്തോടും വാദം എഴുതി നൽകണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. ഡൽഹി ഹൈക്കോടതിയിൽ ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദാണ് CMRL ഹർജി നേരത്തെ പരിഗണിച്ചത്. ഇന്ന് ഹർജി ലിസ്റ്റ് ചെയ്തിരുന്നത് ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗിന്റെ ബെഞ്ചിന് മുന്നെയാണ്. കേസിലെ പരാതിക്കാരനായിട്ടുള്ള അഭിഭാഷകൻ കൂടിയായ BJP നേതാവ് കൂടിയായിട്ടുള്ള ഷോൺ ജോർജും ഡൽഹി ഹൈക്കോടതിയിൽ ഹാജരായിരുന്നു. കേരള ഹൈക്കോടതിയിൽ ഉൾപ്പെടെ ഈ ഇടപാടുമായി ബന്ധപ്പെട്ട് 4 പക്ഷേ അതിൽ 3 തീർപ്പ് കൽപ്പിച്ചുവെന്നാണ് ഷോൺ ജോർജിന്റെ അഭിഭാഷകൻ ഷിനു ജെ പിള്ള ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഇതുവരെ കർണാടക ഹൈക്കോടതിയിലും അതുപോലെ കേരള ഹൈക്കോടതിയിലുമായിട്ടുണ്ടായിരുന്ന കേസുകളൊക്കെ പൂർണ്ണമായും തള്ളിക്കളയുന്ന നിലപാടാണ് കോടതി സ്വീകരിച്ചത്. SFIO പൂർണ്ണാധികാരം പരമാധികാരം നൽകിക്കൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഉത്തരവായിരിക്കുന്നത്. അതേസമയം CMRL എക്സാലോജിക് കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണാ വിജയന്റെ മൊഴി കഴിഞ്ഞ മാസമാണ് SFIO രേഖപ്പെടുത്തിയത്.